നമസ്കാരം. കോവിഡ് ബാധിതരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ലോക്ക്ഡൌൺ തുടരും. രാജ്യത്ത് മെയ് 3-ന് ലോക്ക്ഡൌൺ അവസാനിക്കാനിരിക്കെ ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി സംസ്ഥാനങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. ഭാഗിക ലോക്ക്ഡൌൺ മെയ് 15 വരെ തുടരാമെന്നാണ് കേരളം പ്രധാനമന്ത്രിയെ അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി സംസ്ഥാനത്ത് ലോക്ക്ഡൌൺ നീളുമെന്ന കാര്യത്തിൽ ഉറപ്പായിരിക്കുകയാണ്. അന്നത്തെ സാഹചര്യം അനുസരിച്ച്, അതായത് മെയ് 15-ലെ സാഹചര്യം അനുസരിച്ച് പിന്നീട് ഇത് സംബന്ധിച്ച് തുടർ നടപടികൾ തീരുമാനിക്കാമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുന്നത്. തൊട്ടു മുൻപത്തെ ആഴ്ചയിൽ കോവിഡ് 19 കേസുകൾ പുതുതായി റിപ്പോർട്ട് ചെയ്യാത്ത ജില്ലകളിൽ ആൾക്കൂട്ടം പൊതുഗതാഗതം നിയന്ത്രിച്ചും ശാരീരിക അകലം പാലിച്ചും ലോക്ക്ഡൌൺ തുടരാമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം PPE കിറ്റുകളുടെ ആവശ്യവും വർദ്ധിച്ചിട്ടുണ്ട്. പരിശോധിക്കേണ്ടവരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. അതിനാൽ തന്നെ PPE കിറ്റുകളുടെ സമാഹരണത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്രം ഏറ്റെടുക്കണം. പ്രവാസികളിൽ പ്രതിസന്ധി അനുഭവിക്കുന്നവർക്ക് തിരികെ വരണം. സ്വന്തമായി വിമാനയാത്ര കൂലി വഹിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുടേത് കേന്ദ്രം വഹിക്കണമെന്നും സംസ്ഥാനം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രവാസികളിൽ പ്രതിസന്ധി അനുഭവിക്കുന്നവർക്ക് തിരികെ വരണം. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് സാമ്പത്തിക പിന്തുണ കൂടിയേ തീരൂ. അത് കേന്ദ്രം പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ച് നടപ്പിലാക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. അവരുടെ നൈപുണ്യം ഉപയോഗപ്പെടുത്താനാകുന്ന സ്കീമുകൾ രൂപീകരിക്കണം. വിദേശത്തേക്ക് ഹ്രസ്വകാല സന്ദർശനത്തിന് പോയവരെ തിരികെ കൊണ്ടുവരാൻ പ്രഥമ പരിഗണന നൽകണമെന്നും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രവാസികൾക്കൊപ്പം വരുന്ന കുടുംബത്തിനും സംരക്ഷണം ഉറപ്പാക്കണം. അതായത് പ്രവാസികൾക്ക് ഒപ്പം വരുന്ന അവരുടെ കുടുംബത്തിനും സംരക്ഷണം ഉറപ്പാക്കണം. കുട്ടികൾക്ക് സ്കൂളിൽ ചേരാനുള്ള അവസരങ്ങൾ ഒരുങ്ങണമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് 4 ലക്ഷം അതിഥി തൊഴിലാളികളാണുള്ളത്. ഇവരെ ഘട്ടം ഘട്ടമായി തിരികെ അവരുടെ നാട്ടിലെത്തിക്കാൻ നോൺ സ്റ്റോപ്പ് ട്രെയിനുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേരളം. കേരളത്തിൽ നിന്നുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ ആരോഗ്യ പ്രവർത്തകരുടെ കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ പതിപ്പിക്കുകയും വേണം. ക്വാറന്റൈൻ ഉറപ്പാക്കണം. നഴ്സുമാരുടെ പ്രശ്നങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി ദേശീയതലത്തിൽ വരുമാന സഹായ പദ്ധതി വേണം. ലോക്ക്ഡൌൺ ബാധിച്ചു ചെറുകിട വ്യാപാരികൾക്ക് 2 മുതൽ 5 ലക്ഷം വരെ വായ്പ അനുവദിക്കണമെന്നും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പലിശ കേന്ദ്രം വഹിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. അതേസമയം സംസ്ഥാനത്ത് നിന്ന് 13 പേർക്ക് രോഗബാധയും ഒപ്പം 13 പേർക്ക് രോഗമുക്തിയുമാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കോട്ടയത്ത് 5 പേരും ഇടുക്കിയിൽ 4 പേരും പാലക്കാട് മലപ്പുറം കണ്ണൂർ എന്നീ ജില്ലകളിൽ ഓരോരുത്തർക്ക് വീതവുമാണ് കോവിഡ് പോസിറ്റീവ് ആയിരിക്കുന്നത്. 5 പേർ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്. ഒരാൾ വിദേശത്ത് നിന്ന് എത്തിയ വ്യക്തിയുമാണ്. എന്നാൽ മറ്റൊരാൾക്ക് എവിടെ നിന്നാണ് അസുഖം വന്നത് എന്ന് പരിശോധിച്ച് വരികയാണ് ആരോഗ്യ പ്രവർത്തകർ. ഇത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയാണ്. ബാക്കി എല്ലാവർക്കും സമ്പർക്കം മൂലമാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. 451 പേർക്കാണ് രോഗം സംസ്ഥാനത്ത് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. 123 പേരാണ് ചികിത്സയിലുള്ളത്. കണ്ണൂർ 6, കോഴിക്കോട് 4, തിരുവനന്തപുരം പാലക്കാട് മലപ്പുറം ജില്ലകളിൽ ഓരോ ആൾക്കും ഏറ്റവും ഒടുവിലത്തെ ടെസ്റ്റിൽ ഇന്ന് നെഗറ്റീവ് ഫലമാണ് വന്നത്. അത് കേരളത്തെ സംബന്ധിച്ച് ആശ്വാസകരം തന്നെയാണ്. ഇതോടുകൂടി സംസ്ഥാനത്ത് ഇതുവരെ 481 പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ 123 പേർ ചികിത്സയിലുമാണ്. 20,301 പേരാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നിരീക്ഷണത്തിലുള്ളത്. 19,712 പേർ വീടുകളിലാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. 489 പേർ ആശുപത്രികളിലുണ്ട്. ഇന്ന് മാത്രം സംസ്ഥാനത്ത് വിവിധ ആശുപത്രികളിലായി 104 പേരെയാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്.